ഹായ് ഫ്രണ്ട്സ്, കേരള സ്റ്റോൺസ് പല. നമ്മളിന്നൊരു ബാംഗ്ലൂർ സ്റ്റോണിന്റെ വർക്ക് നടക്കുന്ന സൈറ്റിലേക്ക് പോവുകയാണ്. ബാംഗ്ലൂർ സ്റ്റോണിന്റെ ഹാഫ് കട്ട് 50 mm കനം വരുന്ന ഫുൾ ഫ്ലെയിമഡ് എസ് വൈറ്റ് എന്ന് പറയുന്ന കല്ലും അതിന്റെ ഗ്രിപ്പ് അടിച്ച കല്ലും, ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി കുറച്ച് ഇറക്കമുള്ളതുകൊണ്ട് കുറച്ച് ഗ്രിപ്പ് അടിച്ച കല്ലും കുറച്ച് പെബിൾസ് വർക്കും ലാൻഡ്സ്കേപ്പും എല്ലാം ഉണ്ട്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നടക്കാം. വർക്ക് നമുക്ക് തുടങ്ങുന്നിടം മുതലുള്ള വീഡിയോ ആണ്. അപ്പം ബാംഗ്ലൂർ സ്റ്റോൺ എങ്ങനെയാണ് വിരിക്കുന്നത്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാണുന്ന വീടാണ് സ്റ്റോൺ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ലൈലാൻഡ് ലോറി ഡയറക്റ്റ് വരുന്ന ഒരു വഴിയായതുകൊണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ സ്റ്റോൺ അൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം നിങ്ങളെ കാണിക്കുന്ന ഈ സ്റ്റോൺ എന്ന് വെച്ചാൽ ഹാഫ് കട്ട് സ്റ്റോണും ഗ്രിപ്പ് അടിച്ച സ്റ്റോണുമാണ്. നമുക്ക് വിരിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്, കാരണം കയറി ഇറങ്ങിയെല്ലാം കിടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങിക്കഴിയുമ്പം ഏത് സ്റ്റേജിലേക്ക് എത്തുമെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. കേരള സ്റ്റോൺസിൻ്റെ പണിക്കാരും ആദ്യം മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണ് മാറ്റിയ ശേഷം ഒരു 4 layer സ്റ്റോണ് നമ്മൾ വിരിച്ചിരിക്കുകയാണ്. 5th layer അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2x1 എന്ന് പറയുന്ന എസ് വൈറ്റ് ഹാഫ് കട്ട് കല്ലാണ്. അപ്പോൾ ഈ സ്റ്റോൺ ലേ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറത്ത് പാറപ്പൊടി ഇട്ട് നമ്മൾ ചൂലിന് അടിച്ചതിനകത്ത് ഇറക്കുകയാണ്. മറ്റൊരു സൈഡിൽ 2 masonry സ്റ്റോണിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു 2000-2500 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ഏരിയയാണ്. അപ്പം നമ്മൾ ഈ ചൂലിന് ഈ പാറപ്പൊടി അടിച്ച് വൃത്തിയാക്കി അതിനകത്ത് ഇറക്കിയിട്ട് വെള്ളം അടിച്ചിട്ട് അതിൻ്റെ എയർ കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോയിൻറ്റിങ്ങിൻ്റെ വർക്കിലേക്ക് പോകുന്നത്. പോയിൻറ്റിങ് മീൻസ് എന്ന് വെച്ചാൽ നമ്മൾ സിമെൻറ്റ്, പാറപ്പൊടി, മെറ്റല് കൂട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ പോയിൻറ്റിങ് എന്ന് പറയുന്നത്. അപ്പം ഈ പാറപ്പൊടി ഇട്ട് അടിച്ച് തൂത്തതിന് ശേഷം ഇതിൻ്റെ പുറത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് അത് നന്നായിട്ട് അതിനിടയ്ക്ക് ഇറങ്ങും. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഗ്രിപ്പ് അടിച്ച കല്ല് വഴിയിൽ വിരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കല്ലാദ്യം വെച്ചൊന്ന് സെറ്റ് ചെയ്ത് നോക്കുവാണ്. സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ ശക്കലം കോംപ്ലിക്കേറ്റഡ് ആണ് ഈ വഴി. കാരണം ഇതുണ്ടോ, ഇപ്പോഴാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ എത്തിയേക്കുന്നത്. കാരണം വെച്ചാൽ കുറച്ച് ത്രികോണ ആകൃതിയിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൽ അതിൻ്റെ ഒരു വൃത്തികേട് വരാതിരിക്കാൻ നല്ല രീതിയിൽ ഹാഫ് കട്ട് കല്ല് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതിന് ശേഷം നമ്മളിതിൻ്റെ പോയിൻറ്റിങ് വർക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ പോയിൻറ്റിങ് വർക്കിന് ശേഷം അതിൻ്റെ ഒരു ഫിനിഷ് എന്താണെന്ന് നിങ്ങൾക്കിപ്പം നേരിട്ട് മനസ്സിലാക്കാം. കാരണം വെച്ചാൽ രണ്ട് സൈഡിലും ഈ കട്ടിങ് വരുന്നുണ്ട്. അപ്പം നമ്മളതിൻ്റെ കട്ടിങ്ങിൻ്റെ എല്ലാം പരിപാടികൾ തീർന്ന് പോയിൻറ്റിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. പോയിൻറ്റിങ് നമ്മൾ ഈ ഒരു ലെവലിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കട്ട് ചെയ്ത് വെക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് നല്ല സ്പെഷ്യൽ കട്ടറാണ് കേരള സ്റ്റോൺസിൻ്റെ പണിക്കാർ. അവർക്കതിന് അളവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ചുമ്മാ കൈയും കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പിള്ളേർ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഹിന്ദിക്കാർ പിള്ളേരാണ്, ഒരാണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, എല്ലാവർക്കും നന്നായിട്ട് ഗ്രാസ് സെറ്റ് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരാണ്. ഈ ഗ്രാസ് സെറ്റിങ്ങിന് ശേഷമാണ് നമ്മൾ പഴയ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നല്ല വണ്ടിയിൽ സ്റ്റിക്കർ അടിക്കുന്ന പോലെയാണ് കേരള സ്റ്റോൺസിൻ്റെ പണിക്കാർ കല്ല് വിരിച്ചിരിക്കുന്നത്. അത്രയും പെർഫെക്റ്റാണ്. കാരണം വെള്ളമൊഴിച്ച് ഫുള്ള് നമ്മുടെ കസ്റ്റമറെ കാണിച്ച് വെള്ളമൊഴുകുന്നതിൻ്റെ ദിശയും മറ്റു കാര്യങ്ങളും അത്രയും പെർഫെക്റ്റായിട്ട് കറക്റ്റാക്കിയ ശേഷം അവർക്ക് വെച്ചാൽ ഈ ഒരു സൈഡിലേക്ക്, അത് ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തേക്ക് കംപ്ലീറ്റ് വെള്ളവും പോകണം, മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് വെള്ളമൊഴുക്കാനുള്ളൊരു സംവിധാനമില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻ്റ് ചെയ്യാം. കാരണം നമ്മൾ അത്രയും പെർഫെക്റ്റായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചെറിയൊരു പോർഷൻ വന്നിട്ടുണ്ട്, ഇത് കന്നിമൂല ഭാഗമാണ്. അപ്പോൾ അവിടെ കുറച്ച് ഉയർന്ന് നിൽക്കുവാൻ വേണ്ടി നമ്മൾ കുറച്ച് ഗ്രാസ്, കുറച്ച് വെള്ളമൊക്കെ അവിടെ ഇറങ്ങാൻ വേണ്ടി ഗ്രാസ് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട വഴിയാണ്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനൊരു കോണിപ്പുള്ളത് കൊണ്ട് രണ്ട് കല്ലുകളും തമ്മിൽ രണ്ടളവ് വ്യത്യാസമാണ്. ഒന്ന് 23-17, മറ്റേത് 24-18. അത് തമ്മിൽ ജോയിൻ്റ് ആകാത്തതുകൊണ്ട് നമ്മളൊരു ഡിസൈനിൽ വെറൈറ്റി ആയിട്ട് ഒരാൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അവർക്ക് ഇഷ്ടപ്പെടണം. അത്രയും നന്നായിട്ടാണ് നമ്മൾ വിരിച്ചിരിക്കുന്നത്.
അടിപൊളി ലാൻഡ്സ്കേപ്പിംഗ് വീഡിയോയുമായിട്ട് കേരള സ്റ്റോൺസ് വീണ്ടും വരുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങളോ മറ്റ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് വാട്സപ്പ് നമ്പറിനകത്ത് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുള്ളൂ. കോൾ വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എടുക്കത്തില്ല. എന്താവശ്യം ഉണ്ടെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഓക്കെ.